ഹായ് ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ചങ്ങായിമാരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു വീടിൻ്റെ അടുക്കളയിലാട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വർക്ക് എന്താ വെച്ചാൽ, ഇവിടെ ഏകദേശം ഒരു 4 മീറ്ററിൻ്റെ 70 സെൻറ്റ് ഹൈറ്റിൽ ഒരു സ്ലേവ് ഉണ്ട്. 2 ഇഞ്ച് കനുള്ള സ്ലേവാണ്. അതിൽ മാർബിൾ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലീനിൻ്റെ എന്താ വേണ്ടി വെച്ചാൽ, ഇത് നൈസായി കണ്ട് ഫ്ലോറിലെ മാർബിളിലൊന്നും കംപ്ലൈൻറ്റ് വരാത്ത കോലത്തിൽ പൊളിച്ച് പുറത്ത് ചാക്കിലാക്കി കൊണ്ടുപോയി വെക്കണം. അതിനാണ് കായ്. അപ്പോൾ ഞങ്ങൾ അതെങ്ങനെ ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ നൈസായിട്ട് കാണിച്ചാൽ കേട്ടോ. ഈ കാണുന്ന ഡോറുണ്ടോ, ഇതിൻ്റെ അപ്പുറത്ത് വീടിൻ്റെ ഡൈനിങ് ഹാളാട്ടോ. ഇപ്പോൾ ഈ നിൽക്കുന്നത് വീടിൻ്റെ അടുക്കളയേനു. അടുക്കള അല്ലത് ഇതല്ലേ വീടിൻ്റെ പഴയ അടുക്കള. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചിട്ടാണെങ്കിൽ, ഇപ്പോൾ പുതിയ വർക്ക് ഏരിയ ഇവിടെ ഉണ്ടാക്കിയിട്ടില്ലേ. ഇതാ ഇവിടെ ഒരു പുതിയ അടുക്കള ഉണ്ടാക്കിക്കണേ. ഇത് കിണർ ഉണ്ടോ, ഈ കാണുന്നത് അടിയിൽ കിണറാട്ടോ. ഹാഫ് സ്ലേവ് ഇട്ട് അതിന്റെ ഭീമ കൊടുത്ത് അതിലാണ് ഈ കെട്ടൊക്കെ വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഇന്നത്തെ വെറൈറ്റി എന്താ വെച്ചാൽ, ഇവിടെ അടുപ്പ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അടുപ്പ് സിംഗിൾ അടുപ്പാണ് ഇവിടെ ഉണ്ടാക്കണത്. കണ്ടോ, അടുപ്പിന്റെ ഫ്രെയിം വെച്ചുകൊണ്ട് അത് പറഞ്ഞുതരാം. കുറെ ആൾക്കാർക്ക് അറിയാത്തവരുണ്ടാവും. ഇവിടെ ഫ്രെയിം, ഈ ഫ്രെയിം ഉണ്ടല്ലോ, ഈ ഫ്രെയിം നേരെ വെക്കുക. നിലത്ത് വെച്ചിട്ട് ആ ഫ്രെയിമിനനുസരിച്ച് കറക്റ്റ് അടിയിലൊരു വട്ടം വരച്ചാണ്. ആ വട്ടത്തിനനുസരിച്ച് ഇഷ്ടിയൊക്കെ സെറ്റ് ചെയ്ത്, കണ്ടോ, റാക്കുമ്പോൾ ഇഷ്ടിയൊക്കെ സെറ്റ് ചെയ്ത് ഇവിടെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് ഗ്യാസൊക്കെ ഉള്ള സ്ഥലം നിങ്ങളെ, ഇത് ഗ്യാസൊക്കെ ഉള്ള ചെറിയ ഒരു റാക്കാട്ടോ. അപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇതിപ്പോൾ വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങണ വഴി. ഇനി നമ്മളിപ്പോൾ ഇവിടെ പൊളിക്കുന്ന ഈ ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ, ഇതിപ്പോൾ വീട്ടിൽ നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ ഈ റാക്ക് ഇവിടെ ആവശ്യമില്ല. ഇത് നൈസായിട്ട് പൊളിക്കുകയാണ്. അപ്പം ഇവിടെ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യം എന്താ വെച്ചാൽ, ഇതിപ്പോൾ മാർബിൾ ഉണ്ട്. മാർബിൾ വലിയ പക്ഷേ ഫ്ലോറിലെ മാർബിൾ ശ്രദ്ധിക്കണം. ഫ്ലോറിലുണ്ടാകുന്ന പോളിഷ് ചെയ്ത സെറ്റപ്പ് മാർബിളാണ്. അപ്പോൾ അത് കേടെടുത്താൻ പാടില്ല. ഈ ഇടിച്ച് പൊട്ടിക്കണ കാരണം ഇതിൽ എയറും വരാൻ പാടില്ല. ആ കോലത്തിലാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കാര്യമായിട്ട് 2 ചുമരെടുത്താൽ തന്നെ ഇത് 2 ഇഞ്ചിൻ്റെ റാക്കാട്ടോ. നമ്മൾ കാണുമ്പം ഒരു 4 ഇഞ്ച് കനം ഇങ്ങനെ തോന്നും വക്ക്. പക്ഷെ എന്താണെന്ന് അറിയാം, ഇത് 2 ഇഞ്ച് 1.5 ഇഞ്ചൊക്കെ ഉണ്ടാവുള്ളൂ. ഇതുപോലെ സിമെൻറ്റ് പരത്തിയിട്ട് മാർബിൾ വെച്ച സമയത്ത് നല്ല ഹൈറ്റ് കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പം നമുക്ക് വേണമെങ്കിൽ ഇത് കോൺക്രീറ്റ് കട്ട് ചെയ്ത് കണ്ട് സിമ്പിളാക്കി ചെറിയ പീസാക്കി എടുത്ത് പുറത്ത് കൊണ്ടുപോയി വെക്കാൻ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിനു വേണ്ടി നമ്മൾ വലിയൊരു കോസ്റ്റ് മുടക്കേണ്ട പൊളിക്കാൻ എന്താ ചെയ്യുക, ആമർ കൊണ്ട് തന്നെ സിമ്പിളാക്കിയിട്ട് നമ്മൾ തരിപ്പ് കുടുങ്ങൂല. തരിപ്പ് കുടുങ്ങാത്ത കാരണം എന്താ അറിയോ, ഇവിടെ ബെൽറ്റ് ഉണ്ടാവില്ല കേട്ടോ. ലിൻഡലൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഈ കാണുന്ന 70 സെൻറ്റ് ഏരിയയിൽ ലിൻഡലൊന്നും ആരും കൊടുക്കാറില്ല. ലിൻഡലിൻ്റെ കൂടുതൽ വരുന്ന റാക്ക് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ആമർ കൊണ്ട് അടിച്ച് പൊട്ടിക്കുന്ന സമയത്ത് നല്ല തരിപ്പുണ്ടാവും. പക്ഷേ ഇത് പടവിൻ്റെ ഇടയിൽ ചെറിയൊരു കൂട്ടിപ്പിടുത്തം മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യാൻ വേണ്ടി പോവാണ്, ഇത് പൊളിക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. അപ്പോൾ ആദ്യം നമുക്ക് മാർബിൾ എടുക്കണം. ഓക്കെ, ഉണ്ടാക്കിയാണ് സെറ്റ്. ഈ ഒരു ചുമരും ആ കാണുന്ന ഒരു ചുമരുണ്ട് പൊളിച്ചാൽ സാധനം തൂങ്ങും. പിന്നെ വല്ല നൈസായിട്ട് അടിച്ച് പൊട്ടിച്ചിട്ട് ചാക്കിലാക്കുക. വാട്ടർ ലെവലില്ലല്ലോ, പൈപ്പ് കൊടുത്തിക്കണം. ഒന്നും പാടെ ഒരു സോഫ്റ്റ് ഉണ്ടോ. ഒരു ചെറിയ പ്ലാസ്റ്റിക് കുപ്പിയില്ലേ ഉണ്ടെങ്കിൽ, ചെറിയൊരു ഓട്ടോ തീയാണ്ടെങ്കിൽ ഇതിൽ വെള്ളം പാറ്റാനാ. അങ്ങനല്ല, വെക്കുമ്പോൾ 1 സെൻറ്റ് കുറച്ച് കണ്ട് ഇവിടെ കടിച്ചാൽ അപ്പോൾ തരിപ്പുണ്ടാവും. അതിൽ കിട്ടിയ അത്ര ഉണ്ട്. ആ ചെറുക്കനെ ഇളകണ്ട് ഞാടി. അയ്യോ ഇനി നല്ല അയില്ല. അയ്യോ നല്ല ഇളക്കിക്കുക. ഇതെല്ലാം കിട്ടിക്കോണമെന്നില്ല കേട്ടോ. അതേമാതിരി അയ്യോ ഇത് പിടിക്കും. ഒരു കഷ്ണം കറക്റ്റ്. ഞാൻ കഷ്ണം ഒന്നിനും പറ്റില്ല. അപ്പുറത്തെ മൂലയുള്ള സിങ്കിൻ്റെ അപ്പുറത്തുള്ളത്, ആ സിങ്കിൻ്റെ അപ്പുറത്തുള്ളതില്ലേ, അത് പൊട്ടിച്ചിട്ട് കേട്ടോ. അത് വല്ല പുറത്തുണ്ടാച്ചാ ഇത് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കീനേ. അപ്പോൾ ഈ മാർബിളിൻ്റെ ചില വീട്ടിലൊക്കെ ഉണ്ടല്ലോ, മാർബിൾ ഇരിച്ചാൽ ചെറിയൊരു കുത്തുണ്ടാവും. ഇതാ ചെറിയതാ ഇതൊരു പൊടിഞ്ഞു പോകുന്നൊരു പ്രവണത ഉണ്ടാവുമല്ലോ മാർബിളിനെ. അതെന്താ വെച്ചാൽ നമ്മൾ കുത്തുന്നതനുസരിച്ച് അതിനനുസരിച്ച് ഇങ്ങനെ പൊട്ടി പോകുന്നേ. ഉള്ളു നല്ല ഗ്രൗട്ട് സീറ്റിങ് നിൽക്കുന്നുണ്ട്. പക്ഷെ ആ കാണുന്ന കഷ്ണം ഉണ്ടല്ലോ, ഈ സിങ്കിൻ്റെ അപ്പുറത്ത് നമുക്ക് ഒരേ കഷ്ണമായിട്ട് ഒരൊറ്റ പീസ് കിട്ടിക്കണേ. അപ്പോൾ ഈ കഷ്ണം എടുത്തിട്ട് എന്ത് ചെയ്യുക, ഈ ചുമര് പോയിക്കാണെങ്കിൽ ഈ ഗ്യാപ്പും ആ ഗ്യാപ്പും കൂടെ എന്ത് ചെയ്താൽ മതി, ആ കഷ്ണം ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഫ്ലോറത്തെ മാർബിൾ ഒരേ മാതിരിക്കും. കാരണം പോളിഷ് ചെയ്ത് സാധനമാണല്ലോ. ഏതായാലും വർക്കിൻ്റെ ഡയലോഗ് ഒട്ടിക്കാൻ വരുന്ന സമയത്ത് ചെയ്താൽ മതി. അപ്പം ഞങ്ങളിതിങ്ങനെ പൊളിക്കുക. ഒടുക്കും തെറിക്കൂല. നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കോളി.
സാധനം തയ്ച്ച് അറിയാം. ഇതാ സാധനം പോണത്. ഞാൻ ബ്ലേഡ് മാറ്റിയാൽ കമ്പിക്ക് ഇടുക. ഇതെല്ലാം കൊണ്ടുപോകില്ല അതല്ലേ ഉണ്ടെങ്കിൽ ഇങ്ങോട്ടയ്യാ ഇത് തരുന്നയ്യാ ഉണ്ടോ സാധനം അങ്ങനെ തരിച്ച് നിലത്ത് കുറച്ച് വീണുകൊണ്ടേ അയിമക്ക് വീണോളും. അപ്പോൾ ക്രാക്കും വരില്ല ഉണ്ടോ. സിങ്കെടുത്ത് നോക്കിയാ സിങ്കെടുത്ത് പൊട്ടിക്കല്ലേ അതിനൊന്നും പറ്റിയില്ലല്ലോ ഒന്നും. ഇനി ആ ബെൻഡ് തിരിക്കാൻ പറ്റുമോ? അത് മതി ഒന്നും പറ്റില്ല. കാരണം കാര്യമായിട്ട് ക്ലൈൻറ്റ് പറഞ്ഞ എന്താ വെച്ചാൽ നമ്മളെ ഈ ബോർഡുകളൊന്നും കേടെടുത്താൻ പറ്റില്ല, സിങ്കും കേടെടുത്താൻ പറ്റില്ല. ബാക്കിയുള്ള ഫ്ലോറിൽ എന്തായാലും എയർ വരില്ല എന്ന് ഞങ്ങൾക്കറിയാം. ആ ഗ്യാരണ്ടിയിലാണ് ഇവിടെ പണിയെടുക്കണത്. അപ്പോൾ നമ്മളെന്ത് ചെയ്തറിയാം, ഈ പൈപ്പ് ഇങ്ങനെ വെച്ച് എന്തിനാ വെച്ചാൽ പുറത്തേക്ക് ആയിക്കൂടഞ്ഞ് ചണ്ടി കയറിക്കാണ്ട് അതൊരു ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല. അപ്പോൾ അതങ്ങനെ ചിലവരെ ഇനി വരല്ലോ. ടൈൽസ് കട്ട് ചെയ്യുന്ന ബ്ലേഡാണ് ഇപ്പം ഈ മെഷീനിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇതേപോലത്തെ കമ്പി കട്ട് ചെയ്യാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് വേണ്ടി ഗ്രൈൻഡറൊക്കെ കൊണ്ടുവന്ന് കമ്പിൻ്റെ ബ്ലേഡ് ഇടേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം കമ്പിൻ്റെ ബ്ലേഡൊക്കെ ഇടുമ്പം അത് വളഞ്ഞ് കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കും. ഈ ബ്ലേഡ് പൊട്ടിത്തെറിക്കില്ല. അതുകൊണ്ട് ഇതിട്ടിട്ട് തന്നെ നമുക്ക് കമ്പി മുറിക്കാൻ പറ്റും. കാണിച്ചു തരാം. ഇതാകുമ്പോൾ എന്താ ലാഭം എന്നറിയോ? ഇങ്ങനെ ഇതാകുമ്പോൾ എന്താ ലാഭം എന്ന് വെച്ചാൽ എങ്ങനെ വെച്ചാലും പൊട്ടിത്തെറിക്കില്ല. മറ്റേത് ബ്ലേഡ് മെഷീൻ തിരിഞ്ഞാൽ ആംഗിളറൊക്കെ ഉണ്ടല്ലോ, കൈമേൽ പിടിക്കാൻ മറ്റേ ഗ്രൈൻഡറില്ലേ, അത് അണ്ട് പെട്ടെന്ന് ഈ ഇതുമേലൊക്കെ തട്ടിയിട്ട് ഇങ്ങനത്തെ റിസ്ക്കുള്ള ഏരിയ എന്നൊക്കെ കട്ട് ചെയ്യുമ്പോഴേ തിരിഞ്ഞിക്കാണെങ്കിൽ അപ്പം എന്ത് ചെയ്യും, ബ്ലേഡ് പൊട്ടിത്തെറിക്കും. കണ്ടോ സാധനം കിട്ടിയില്ലേ? സിമ്പിൾ. ഇപ്പം എല്ലാ പരിപാടി കഴിഞ്ഞില്ലേ. ഇനി ഇത് കൊണ്ടുപോയിക്കാണ്ട് നിലത്ത് കൊണ്ടുപോയി വലിച്ചെറിയാൻ പറ്റില്ല. എല്ലാ സാധനവും നമ്മളെ കരാറിൽ എന്താ വെച്ചാൽ ചാക്കിലാക്കിയിട്ട് മുറ്റത്ത് കൊണ്ടുപോയി വെക്കണം. കാരണമല്ലേ അവിടേക്ക്. അപ്പോൾ ചങ്ങായിമാർ ഒരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞുതരാം. എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ കാണുന്ന ഈ അടുക്കളയിൽ ഇപ്പോൾ ഞങ്ങൾ റാക്കൊക്കെ ഫുള്ള് അടിച്ച് പൊളിച്ച് തരിപ്പ് നോടി കുടിയില്ല. അതേപോലെ തന്നെ നമ്മളെ വർക്ക് കഴിഞ്ഞിട്ടോ. അതിന് ശേഷം കമ്പിയൊക്കെ ഞങ്ങൾ കട്ട് ചെയ്ത് കണ്ടില്ലേ. ഇനി ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ എന്താ വെച്ചാൽ ക്ലൈൻറ്റിന് ഈ കാണുന്ന ചുമരുണ്ടോ ഇവിടെ കാണിച്ചെടുത്താ ഇവിടെയൊക്കെ ടൈലുണ്ട്. നമ്മൾ ചെറിയ ടൈലാണ്, സെറാമിക് സാധാ ചെറിയ ടൈൽ. ഇവിടുന്ന് മേളിച്ച് ആ വാതിലിൻ്റെ അവിടുന്ന് മേളിച്ചതാ ഇവിടെ വരെ ഉണ്ട് നല്ലതാ. ഈ കാണുന്ന ഒരു എൽ ഷേപ്പ് വരെ ടൈൽ ഒട്ടിക്കാണ്ട്. പിന്നെ ഈ കാണുന്ന കബോർഡിനുണ്ടോ ഈ ഏരിയ മൊത്തത്തിൽ ഏകദേശം ടൈലുണ്ട്. അപ്പം നമ്മൾ ഇതേപോലെ തന്നെ റിനോവേഷൻ്റെ വർക്ക് ചെയ്യുന്ന സമയത്തുള്ള ഒരു കുഴപ്പം എന്താണെന്ന് അറിയോ? ഇപ്പം ഇവിടെ ടൈൽസ് ഒട്ടിച്ചിട്ട് 2 കൊല്ലമായില്ലേ. അപ്പോൾ ഇവിടെ ക്ലൈൻറ്റ് 2 കൊല്ലം മുമ്പ് ഒട്ടിച്ച ടൈലും പണിയാണല്ലോ. ഇനി നിങ്ങൾ ഈ ഇതേ മോഡൽ ടൈല് ഒരു പീസ് ആയിട്ട് പോയിക്കുകയാണെങ്കിൽ ആ കടയിൽ കിട്ടൂല എന്ന് ഉറപ്പാണ്. ഞാൻ അങ്ങനെ ഒരുപാട് വീടുകൾക്ക് വേണ്ടി തിരഞ്ഞു നടന്ന ആളാണ്, കിട്ടൂല. അപ്പൊ എന്താ ചെയ്യാന്നറിയോ? ഇപ്പൊ ക്ലൈന്റിന് എന്താ വെച്ചാല് ഈ കാണുന്ന ചുമര് എന്ത് ചെയ്യണം, ഇതേ ടൈല് കിട്ടുകയാണെങ്കിൽ ഈ കാണുന്ന റാക്കിന്റെ അടിഭാഗം ഉണ്ടല്ലോ, ഈ അടിഭാഗം പാടെ ടൈല് ഒട്ടിച്ചിട്ട് ഏരിയ കറക്റ്റ് ഫില്ലാക്കണം. അപ്പം ഇവിടെ വരുന്ന പ്രശ്നം എന്താണെന്നറിയോ? നമ്മൾ ഈ റാക്ക് പൊട്ടിച്ചു കഴിഞ്ഞാല് ഈ റാക്കിന്റെ അടിയത്തെ തേപ്പും റാക്കിന്റെ മുകളിലത്തെ തേപ്പും ഒരേ കോലിലാവലും ഉണ്ടാവും. രണ്ടും വ്യത്യാസം ഉണ്ടാവും. നിങ്ങൾക്ക് ഇവിടെ കാണിച്ചാൽ ഇവിടെ കണ്ടോ, ഇവിടെ ഇപ്പൊ കറക്റ്റ് ചെറിയൊരു തേപ്പനെ ഉള്ളൂ. അതേപോലെ ഇവിടെ വലിയ തേപ്പന കണ്ടോ, വലിയ കനത്തിൽ ഇവിടെ ചെരിഞ്ഞ നിൽക്കുന്നത്. കാരണം ഈ റാക്കിന്റെ അടിയത്തെ തേപ്പൊക്കെ എന്താ ചെയ്യാന്ന് അറിയാം, മൗട്ടി ഇവിടെ ചെയ്യാം. ഇങ്ങോട്ട് കാണിക്കേ. ഈ ഒരു പുതുതായിട്ടൊരു തേപ്പിന് ഹെൽപ്പറായി പോകുന്ന ആൾക്കാർക്ക് പഠിക്കാൻ കൊടുക്കുന്ന സ്ഥലങ്ങൾ ഉടക്കാന്ന് അറിയാം. ഒന്ന് ചിമ്മിണിക്കൂടിന്റെ ഉള്ളില് റാക്കിന്റെ അടിയിലൊക്കെയാണ് മേശരിമാര് തേക്കാൻ വേണ്ടി ചാൻസ് കൊടുക്കുക. അവിടെ തേച്ച് പഠിച്ചെങ്കിലേ നല്ല നല്ല ചുമരുമേൽ പല ഡിപ്പിക്കുള്ളൂ. ഇന്നൊക്കെ അങ്ങനെ തന്നെ പഠിപ്പിച്ചിരുന്നത്. അപ്പം ഇവിടുത്തെ തേപ്പിന് വ്യത്യാസമുണ്ട്. അപ്പൊ നമ്മൾ പറയാനുള്ള കണ്ടന്റ് എന്താ വെച്ചാല് ഈ കാണുന്ന ടൈലിപ്പ് നിങ്ങൾക്ക് കിട്ടൂല. അപ്പൊ നിങ്ങള് പൈസ ചെലവാക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു ഐഡിയ പറഞ്ഞുതരാൻ പോണത്. എല്ലാവരും ഇതേപോലെ പല വീട്ടിൽ ചെയ്യാണ്ടാവും. ഇതിപ്പം 2 മീറ്റർ നീളം, അതേപോലെ 80, 70 സെന്റ്, 75, 80 സെന്റ് ഹൈറ്റ് ഉണ്ട്. ഈ തേപ്പ് എന്ത് ചെയ്യാന്നറിയോ മച്ചാനെ? ഇവിടെ കാണിച്ച കണ്ടോ, ഈ ഒച്ച കണ്ടോ? ഇത് എന്തിന്റെ ഒച്ചയാണെന്ന് അറിയോ? പൊള്ളട്ടേന്റെ ഒച്ചയാണ് സാധനം. പക്ഷെ നേരെ മറിച്ച് ഈ ടൈൽമേൽ വെക്കാം, ഒച്ച മാറി കണ്ടോ, ഊട്ടൊരു കുഴപ്പമില്ല. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാല് ഈ തേപ്പ് പൊളിക്കുക. ഈ തേപ്പ് പൊളിച്ചിട്ട്, ഈ ചുമരിന്റെ കാര്യമാണ് പറയുന്നത്, ഈ തേപ്പ് പൊളിച്ചിട്ട് ഈ ടൈൽ ഒന്നും ചെയ്യാതെ ഇവിടൊക്കെ സിമെന്റ് അടിക്കുക.
സിമെന്റ് അടിച്ചിട്ട് ഈ മൂലേന്ന് ഇതാ ഈ ടൈല് കൂട്ടിക്കാണ്ട് കറക്റ്റ് കോലിട്ടുകാണ്ട് കറക്റ്റ് ടൈൽസിനനുസരിച്ച് കോല് വലിച്ചുകാണ്ട് തേച്ചെക്കുക. എന്നിട്ട് 2 ദിവസം കഴിഞ്ഞ് ഉണങ്ങിയതിന് ശേഷം എന്ത് ചെയ്യാം, വടി വെച്ച് നിങ്ങളെ ഇഷ്ടത്തിന് വലിയ ടൈലില്ല. ഇപ്പൊ മോഡൽ ട്രെൻഡ് എന്താണെന്നറിയോ, വെട്രിഫൈഡ് വലിയ ടൈലാ 2x2 2x4. അത് മൊത്തത്തില് ഈ കാണുന്ന ടൈല് വന്ന ഏരിയയില് നമ്മളെ ഗ്രൈൻഡർ കൊണ്ട് ചെറിയ വരടുക, ഇവിടൊക്കെ വരടുക. വരട്ടിട്ട് പശ ഇല്ല, പശ മൊത്തത്തിലുണ്ട്. പശ വലിച്ചുകാണ്ട് 2x2 2x4 ഒട്ടിച്ചാല് ഷറോ. പിന്നെ ഈ കാണുന്ന സമരവലുതാ ഇവിടെ ഇപ്പം ഈ തേപ്പൊക്കെ പൊളിക്കണം. തേപ്പ് പൊളിച്ചിട്ടാ ഇത് പഴയതല്ലേ. ഇതിപ്പം ഇവിടെ 3 കള്ളി ജനവാതിൽ ഉണ്ടേനും. അപ്പൊ ഇത് പൊളിച്ച സ്ഥിതിക്ക് അവിടെ ഒറ്റക്കള്ളി മാറി. അപ്പൊ ഇതൊക്കെ ഒന്ന് പൊളിച്ചാളി. എന്നിട്ട് എന്ത് ചെയ്യണോ, ഈ കാണുന്ന ചുമര് ഒരൊറ്റ ലെവലിൽ കിട്ടുന്ന കോലത്തിന് ഇതും ലെവലാക്കുക. ഇവിടെ ഇങ്ങനെ ചെയ്യാം. എന്നിട്ട് അതിന്റെ മുകളിൽ പശ വലിച്ചിട്ട് അതിലൊട്ടിക്കുക. ഇനി നിങ്ങൾ എന്താ ചെയ്യാ, ഇത് ഫുള്ളായിട്ട് പൊളിച്ച് തേക്കുകയാണെങ്കിൽ എന്താ തേച്ചിട്ട് സിമെന്റിലോട്ട് മുട്ടിച്ചാൽ മതി. പക്ഷെ ഈ ടൈൽസ് പൊളിച്ചാലുള്ള നഷ്ടമാണ് ഇനി പറയാൻ വേണ്ടി പോണത്. നിങ്ങളൊരു ഇന്ത്യക്കാരനെ കൊണ്ടുവന്ന് ഈ ടൈൽസ് മൊത്തം പൊളിച്ചു കഴിഞ്ഞാല് ഇപ്പം ഈ ടൈൽസിന് ഒരു കുഴപ്പമില്ലാത്ത ടൈൽസ് നമ്മൾ വെല്ല ഒടികൊണ്ട് ഇങ്ങനെ പൊളിക്കുന്ന സമയത്ത് കുറച്ച് പൊളിഞ്ഞു വരുള്ളൂ. അപ്പൊ എന്താ ഉണ്ടാവുക അറിയോ, നിങ്ങൾ കഷ്ടപ്പെട്ട് ഇന്ത്യക്കാരന് ഒടികൊണ്ട് അതൊക്കെ പൊളിക്കും. ആ സമയത്ത് ഇതിന്റെ അടിയത്തെ തേപ്പ് മൊത്തം ഏറവും, അത് പൊള്ളവും. അപ്പൊ എനിക്ക് ഡബിൾ നഷ്ടമാണ്. അതിനോണ്ട് നിങ്ങൾ എന്ത് ചെയ്യണ്ട, ഈ ടൈൽസ് ഒന്നും ചെയ്യണ്ട. ഈ ടൈൽസ് മേൽ വര ഫുള്ള് ഗ്രിപ്പ് ഇട്ടിട്ട് ഈ ടൈൽസിന് കൂട്ടിച്ചേർത്ത് ഇവിടെ എന്താ ചെയ്യാ, തേച്ച് കണ്ട് ഗമ്മിട്ട് വലിക്കലായിരിക്കും ഈ സൈറ്റിലെ ഏറ്റവും വലിയ ലാഭമുള്ള പണി. വൃത്തിയും അതാണ്. പിന്നെ എല്ലാവരോടും പറയാനുള്ള കണ്ടന്റ് എന്താ വെച്ചാല്, ഈ 4 മീറ്റർ നീളം 60 സെന്റ് വീതി വരുന്ന ഈ ഒരു സ്ലേവ് നമ്മൾ കയ്യാമറ കൊണ്ട് അടിച്ച് പൊട്ടിച്ച്, കയ്യാമറിന് ആകപ്പാടെ 30 വാടകയുള്ളൂ കേട്ടോ. അതുകൊണ്ട് തരിപ്പൊന്നും കൊടുങ്ങൂല. പിന്നെ നമ്മളിത് കോൺക്രീറ്റ് കട്ട് ചെയ്യണ മാതിരി കറക്റ്റ് ബ്ലേഡ് വെച്ച് കട്ട് ചെയ്തെടുത്താൽ നമുക്ക് 60ന്റെ ചെറിയ പീസാക്കിയിട്ട് പുറത്ത് കൊണ്ടുവിടാനൊക്കെ ആൾക്കാർ വേണ്ടി വരും. ഇതിപ്പോൾ ഏകദേശം അടിച്ച് പൊട്ടിച്ചുള്ള ലാഭം എന്താണെന്ന് അറിയോ, കണ്ടിക്കണ ക്ലൈൻറ്റിന് പോലും വാടകയ്ക്ക് എടുത്തുകൊണ്ടെന്നാൽ പൊട്ടിക്കാൻ പറ്റുന്ന ഒരു പണിയാണ് ഈ അടിച്ചു പൊട്ടിക്കല്. പക്ഷെ നേരെ മറിച്ച് കട്ടിങ് നിങ്ങൾക്ക് കഴിയില്ല. പക്ഷെ കട്ട് ചെയ്യാൻ ആൾക്കാരെ വിളിച്ചാൽ ഓർക്കത് പ്രൊഫഷണൽ കറക്റ്റ് കട്ട് ചെയ്തിട്ട് ഓരോ നിലത്തിച്ച് പോകും. അത് പുറത്ത് കൊണ്ടുവരാൻ എക്സ്ട്രാ ആളുകൾ വേണം, നിങ്ങൾ പിടിക്കേണ്ടി വരും. പിന്നെ മാത്രമല്ല ഇതേപോലെ ചെറിയ മുട്ടും ചുറ്റും മഴയൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും ഒരു ചെയ്യണമെന്നൊന്നുമില്ല. അപ്പം എന്തായാലും ഇവിടെ ഇതൊക്കെ ഒരുപാട് കാര്യങ്ങൾ കിട്ടിയില്ലേ. പുറത്തുള്ള കിച്ചണിൽ ഒരു ഒറ്റ ഫ്രെയിമിന്റെ ആലുവ അടുപ്പ് ഉണ്ടാക്കുന്നുണ്ട് ആള്, മേസിരി മിയാണ്. എല്ലാ കാര്യം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതാട്ടോ നമ്മളെ പുതിയ അടുക്കള. ഓയ് ज्यादा बात मत कर यार, अभी मैं थोड़ा फ्लो कर रहा है यार. അപ്പോൾ ഈ അടുപ്പൊക്കെയാണ് ഇതൊക്കെ സംഭവം എന്നറിയോ, ഇതിന്റെ കാര്യം വെച്ചാൽ കൊടുക്കുന്നതാണ്. അത് പുറത്ത് കറങ്ങണ വാതിലാണ്. ഈ ഒരു 60 സെന്റ് വീതി, ഇതാ 60 സെന്റ് വീതി. അതേപോലെ തന്നെ ഈ ഹൈറ്റുള്ള സാധനത്തിൽ 2 ഇഞ്ചിന്റെ റാക്കില്ലേ, ഇതുപോലെ എന്താ സംഭവം എന്നറിയോ, ഗ്യാസ് വെക്കാനുള്ളതാണ്. അതിന്റെ ബാക്കിക്ക് ഈ സ്ലേവിന് ചെറിയൊരു ചെകുണ്ട്, സ്റ്റെപ്പ് ഉണ്ടോ ഉള്ളുണ്ടില്ലേ. ഇതെന്തിനാണ്, അടുപ്പായതുകൊണ്ട് കുറച്ച് ഇറക്കിയിട്ടതാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഈ ഒരു 8 ഇഞ്ചിന്റെ ഫ്രെയിം ഇവിടെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞുതരാം. 4 ഇഞ്ചിന്റെ സ്ലേവും ഒരൊറ്റ ഇഷ്ടിക അതിന്റെ പക്കത്ത് ഇങ്ങനെ പഠിച്ചിട്ട് 8 ഇഞ്ചായി മാറി. അതിന് ശേഷം ആ ഇഷ്ടികന്റെ അതേ വാട്ടർ ലെവലിൽ ഒറ്റ ഫ്രെയിമല്ലേ വെക്കണത്. അപ്പൊ ഈ അടുപ്പിന്റെ വട്ടം ഉണ്ടല്ലോ, ഇതാണ് അടുപ്പിന്റെ വട്ടം. ഇങ്ങോട്ടേക്കാണ് അടുപ്പിന്റെ വട്ടത്തിന് കറക്റ്റ് ആക്കിയിട്ട് നിലത്ത് സിമെന്റ് പരത്തിയിട്ട് അതിൽ റൗണ്ട് വരയ്ക്കുക. ആ റൗണ്ട് വരച്ചിട്ട് എന്ത് ചെയ്യാന്നറിയോ, അതിനനുസരിച്ച് അതിന് ചുറ്റോടും ഇഷ്ടിക വെക്കുക. ഏത് ഇഷ്ടിക എന്നറിയോ, നമ്മളെ ചൂട് പിടിക്കുന്ന ഇഷ്ടിക വെക്കുക. ഒരു ചൂട് പിടിക്കുന്ന ഇഷ്ടികയും അതിന്റെ ഇടയിൽ കൂടെ ഒരു സാധാ ഇഷ്ടിക വെച്ചുകൊണ്ട് നമ്മൾ എയർ ഹോൾസ് എവിടുക്കാണോ നമ്മൾ പൈപ്പ് വെക്കണത് ആ ഏരിയക്ക് അവിടെ മാത്രം ഒരു ഗ്യാപ്പ് കൊടുക്കുക. അത് കൂടെ പൈപ്പാണ്, പുക പോണേ. ഇത് എപ്പോഴാണ് ചെറുത്താ കണ്ടോ, അത് കൂടെ അയ്യോ ഉണ്ടോ ഉണ്ടല്ലേ. അപ്പം ഇവിടെ 2.5 ഇഞ്ചിന്റെ ഗ്യാപ്പിൽ ഏറെ കൂടാൻ പാടില്ല എന്നാണ് അടുപ്പിൻ്റെ ആൾ പറഞ്ഞത്. പിന്നെ ഇഷ്ടികമെന്ന് വല്ല ചേരിച്ചതാണ്. മീതമ്പുറം ഈ വക്കുമെന്ന് ഒരടി ഇത് പറയാൻ സ്ലോപ്പാക്കിന്. അപ്പൊ ഇത് എങ്ങനെ ചെയ്യാന്നുള്ള ടെക്നിക്ക് നമുക്ക് മച്ചാൻ വേറെ വീഡിയോ കൂടെ ഫുള്ള് കാണിച്ചിടാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുറെ ആൾക്കാർ ചോദിക്കാനാണ് ഇതാണ് നമ്മളെ പൊടി ഫയർക്കളെ. ഈ ഫയർക്കളെ എന്ന് പറഞ്ഞ പൊടിയില്ലേ, നമ്മൾ ശരിക്കും അടുപ്പുണ്ടാക്കുമ്പം അടുപ്പിന്റെ ഉള്ളിൽ വരുന്ന ഏരിയകളിൽ പോയിന്റ് ചെയ്യാനും അതേപോലെ നമ്മളിതാ ഈ ഫ്രെയിം വെച്ചില്ലേ, ഈ ഫ്രെയിം വെച്ചോട്ട് എന്ത് ചെയ്യും, ഈ പൊടി കൂട്ടിയിട്ടാണ് സിമെന്റ് മിക്സ് ആക്കട്ടോ. സാധാരണ നമ്മളെ പൂയും സിമെന്റ് ഇട്ട് മിക്സ് ആക്കി കുറച്ചിട്ടാൽ മതി, ചേർച്ചൊക്കെ മാതിരി. ഇതാ അപ്പൊ സാധനം നോക്കണമെങ്കിൽ. അപ്പൊ ഇതിൽ നിന്നൊരു കണ്ടന്റ് എന്താ വെച്ചാല്, ഒറ്റ ഫ്രെയിമുള്ള അടുപ്പ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇന്നത്തെ കാലത്ത് ഒറ്റ ഫ്രെയിമുള്ള അടുപ്പൊക്കെയാണ് നല്ലത്. കാരണം 2 ഫ്രെയിമുള്ള അടുപ്പ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ആരും ഉപയോഗിക്കില്ല, എലികൾക്ക് ഒരു താമസമായിട്ട് മാറും. അതുകൊണ്ട് ചുരുങ്ങിയ ഏരിയ മാത്രം അടുപ്പിന് വെച്ചിട്ട് ബാക്കിയുള്ള ഏരിയ നിങ്ങൾ ഒരു ഇതേപോലെ ഹൈറ്റ് കൂട്ടി ചെയ്യുകയാണെങ്കിൽ തക്കാളി മുറിക്കാം, എല്ലാം മുറിക്കാം. ഓക്കെ, അപ്പൊ ഞങ്ങളെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായി. നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ക്ലൈന്റ് ഇവിടെ ഉണ്ട്. ഇവിടെ നിങ്ങൾ ഹാപ്പി അല്ലേ?
കുറച്ച് മുമ്പ് പരിചയപ്പെടാൻ കഴിഞ്ഞില്ല. എന്താ മൂപ്പർക്കുള്ള ഏറ്റവും വലിയ നഷ്ടം എന്താ വെച്ചാല് ഞങ്ങളെ കൊറേ മുമ്പ് പരിചയപ്പെടാൻ കഴിഞ്ഞില്ലല്ലോ. സാറില്ലേ, നമുക്ക് ഉഷാറാക്കാം, ടൈം ഉണ്ടല്ലോ. പിന്നെ അടുപ്പിന്റെ മേസരിക്ക് ഇതിൽ കൊടുക്കാൻ ഇൻട്രസ്റ്റ് ഇല്ല. ഏതായാലും നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ്